ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി ആൾട്ടോ ആണ്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഓടിക്കുന്ന സമയത്ത് ഒരു ക്രിക്കാന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് ഓടിച്ചു നോക്കാം. കസ്റ്റമർ കംപ്ലൈൻറ്റ് ലെഫ്റ്റ് സൈഡിലോട്ടും റൈറ്റ് സൈഡിലോട്ടും ഓടിക്കുന്ന സമയത്ത് ഒരു കിടുക്കിടുക്കാന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ക്രിക്കാന്നുള്ളൊരു സൗണ്ട്, അതായത് ഒരു ഞെരക്കം പോലുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടെന്നാണ് കസ്റ്റമർ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ചു നോക്കാം. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അകത്തുനിന്ന് തന്നെ നമുക്ക് നല്ലപോലെ സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഈ കേൾക്കുന്ന സൗണ്ട് ഒരു പൊട്ടൽ പോലുള്ള ഒരു സൗണ്ട്, ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ടാണ്, ഞെരുക്കം സൗണ്ടാണ് കേൾക്കുന്നത്. വീഡിയോയിൽ കറക്റ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ബോണ്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് ഓടിച്ചു നോക്കാം, അവിടെ സൗണ്ട് ഏത് ഭാഗത്തു നിന്നാണ് കേൾക്കുന്നത്. നമ്മളിപ്പോൾ ബോണ്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. ഇനി നമുക്ക് സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ചു നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച്. സൗണ്ട് കേൾക്കുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഓടിച്ചേ. പിടിച്ചേ. ഈ ഭാഗത്തു നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. നമുക്ക് നോക്കിയാലും മനസ്സിലാവും ഈ ഷോക്കിൻ്റെ ഗ്യാപ്പ് ഇത്രയും മൗണ്ടിങ് ഗ്യാപ്പ് ഉണ്ട്, പക്ഷേ ഇവിടെ ഗ്യാപ്പ് കുറവാണ്. മീൻസ് ഇതിനുള്ളിൽ വരുന്ന റബ്ബർ മൗണ്ടിങ് പൊട്ടിയിട്ട് ഷോക്ക് മേളിലോട്ട് കയറിയിട്ട് ഈ കാണുന്ന മെറ്റൽ ഇതിൽ ഒരയുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ഇത് മെറ്റൽ മാത്രമല്ല, ഇതിന് മുകളിലായിട്ട് ഒരു റബ്ബർ ബുഷ് വരേണ്ടതാണ്. അത് ഓൾറെഡി പൊട്ടിപ്പോയിട്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി ഓഫ് ചെയ്തോ. ശരിക്കും പറഞ്ഞാൽ കട്ടറിൽ വീഴുന്ന സമയത്തൊക്കെ കിടക്കെന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. പക്ഷേ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ മാത്രമല്ല ഈ ഒരു ഞെരുക്കാൻ സൗണ്ട് കിട്ടേണ്ടത്. കട്ടർ കയറുമ്പോൾ, കാരണം ഇവിടെ റബ്ബർ മൗണ്ടിങ് ഇതിനുള്ളിലായിട്ടാണ് റബ്ബർ മൗണ്ടിങ് വരുന്നത്. നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റില്ല. ഓൾറെഡി അത് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് പൊട്ടിപ്പോയത് കൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് ഇവിടെ വരാനുള്ള മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ ആ റബ്ബർ മൗണ്ടിങ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഇത് പൊട്ടാനുള്ള കാരണം നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഈ ഷോക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഷോക്ക് ഹാർഡ് സ്റ്റക്കായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ റബ്ബർ മൗണ്ടിങ് പൊട്ടിപ്പോകാനുള്ള കാര്യങ്ങളൊക്കെ. കസ്റ്റമർ ഒരു വട്ടം ഇതിൻ്റെ ഷോക്ക് മൗണ്ടിങ് മാറിയതാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഷോക്കിൻ്റെ കണ്ടീഷൻ നോക്കണം. ഷോക്കിൻ്റെ കണ്ടീഷൻ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മൗണ്ടിങ് മാത്രം മാറി വിടേണ്ടി വരും. സ്ട്രട്ട് കിറ്റ് നമുക്ക് മാറ്റി വിടേണ്ടി വരും. ഷോക്കിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഷോക്കും അതിൻ്റെ കൂടെ അതിൻ്റെ കിറ്റും മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് രണ്ട് സൈഡിലെയും ഷോക്ക് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡാണ് ഈ പ്രശ്നമുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പൊട്ടാനുള്ള കാരണം നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഷോക്ക് അഴിച്ചെടുക്കാം. ഇത്രയ്ക്ക് ഗ്യാപ്പാണ്, ഇതിനുള്ളിൽ വരുന്ന മൗണ്ടിങ് പൊട്ടിയിട്ട് ഇത്രയ്ക്ക് ഗ്യാപ്പാണ്. ഈ മെറ്റൽ വന്നിട്ട് ഈ ബോഡിയിൽ ഉരയുമ്പോഴാണ് ക്രിക്ക് എന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഷോക്ക് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഷോക്ക് അഴിച്ചെടുക്കാനായിട്ട് ഇവിടെ വരുന്ന 15 നട്ട് ബോൾട്ട് അഴിക്കുക, ഈ 2 ബോൾട്ട് അഴിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. ഇതുകൂടെ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുകളിലത്തെ വരുന്ന 12 2 ബോൾട്ട് കൂടെ അഴിച്ചു കഴിഞ്ഞാൽ ഷോക്ക് നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ സ്പ്രിങ് ഒക്കെ ചാടി വെളിയിൽ കിടക്കുന്നത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ നോക്കുമ്പോൾ ബുഷ് കട്ടായി പോയെന്നാണ് വിചാരിച്ചത്, പക്ഷേ ബുഷ് അവിടെ തന്നെ കിടപ്പുണ്ട്. ഈ കാണുന്നതാണ് അതിൻ്റെ റബ്ബർ ബുഷ് വരുന്നത്, മുകളിൽ വരുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചേക്കും നമുക്ക് അഴിച്ചെടുത്താലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഷോക്ക് അഴിക്കാനായിട്ട് താഴത്തെ 2 17 ബോൾട്ട് വെച്ചിട്ട് ഈ 2 12 നട്ടും അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഊരിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് എന്തായാലും ഷോക്ക് അഴിച്ച് വെളിയിലെടുക്കാം. ഷോക്ക് അഴിച്ച് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഈ കാണുന്ന ബുഷ് ഫുള്ളായിട്ട് താഴോട്ട് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഈ ഭാഗത്തായിട്ടാണ് വന്ന് നിൽക്കേണ്ടത്. ഈ ബുഷ് ഈ ഭാഗത്തായിട്ടാണ് വന്ന് നിൽക്കേണ്ടത്. പക്ഷേ ഇത് വെളിയിലോട്ട് തള്ളി ബാക്കിലോട്ട് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പീസാക്കി എന്താണ് സംഭവിച്ചേക്കുന്നത് നമുക്ക് നോക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മിക്കവാറും ഈ ബുഷ് ബൾജായിട്ട് ബാക്കിലോട്ട് തള്ളിയതാവാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഷോക്ക് കംപ്ലൈൻ്റ് ആയിട്ട് തള്ളിയതാവാം. പക്ഷേ ഷോക്ക് കണ്ടിട്ട് പുതിയ ഷോക്ക് തന്നെയാണ് മാറിയേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് സ്പ്രിംഗ് കംപ്രസർ ഉപയോഗിച്ച് കംപ്രസ് ചെയ്തിട്ട് എന്തായാലും ഷോക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അതുപോലെ തന്നെ ഈ നട്ട് അതിന് മുമ്പേ നമുക്ക് ലൂസ് ചെയ്ത് വെക്കേണ്ടത്. നമ്മൾ ഓൾറെഡി ഈ നട്ട് ലൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം.
ഇതിൻ്റെ നട്ട് ഊരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പ്രിംഗ് കംപ്രസർ ഉപയോഗിച്ചിട്ട് സ്പ്രിങ് കംപ്രസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അഴിച്ചെടുത്ത് നോക്കാം. ഇതിനുള്ളിൽ ഒരു സ്പ്രിംഗ് വാഷർ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു 17 നട്ടാണ് വരുന്നത്. ഈ ബുഷ് ഇതിനുള്ളിലാണ് കിടക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് ഇതിനുള്ളിൽ താഴോട്ട് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനുള്ളിലെ ബെയറിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു അവസ്ഥയിലാണ് ഈ ബുഷ് കിടക്കുന്നത്. കാരണം ഈ ബുഷ് ഇട്ടേക്കുന്ന പൊസിഷനൊക്കെ കറക്റ്റ് തന്നെയാണ്, മുകളിലോട്ട് തന്നെയാണ് ഇട്ടേക്കുന്നത്. പക്ഷേ ഇത് ചരിഞ്ഞ് ഇതിനുള്ളിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ എന്തായാലും ഷോക്കിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇത് സ്പ്രിങ് ചാടി കിടന്നതിൻ്റെ പാടാണ്, അതായത് സ്പ്രിങ് വെളിയിലോട്ട് വന്നതിൻ്റെ പാടാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫുള്ള് പീസാക്കി എടുക്കാം. നമ്മളിപ്പോൾ എല്ലാം പീസാക്കി വെച്ചിട്ടുണ്ട്, സ്പ്രിങ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഷോക്കിൻ്റെ കണ്ടീഷൻ ഒന്ന് നോക്കാം. ഷോക്ക് നോക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് ശരിക്കും പറഞ്ഞാൽ ഷോക്ക് പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ, നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്ത് ഫുള്ള് വിട്ട് കഴിഞ്ഞാൽ ഷോക്ക് തന്നെ റിട്ടേൺ വരേണ്ടതാണ്. അങ്ങനെയാണ് ഷോക്കിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കേണ്ടത്. പക്ഷേ ഇത് ഷോക്ക് കണ്ടിട്ട് പുതിയ മാറിയ പോലുള്ള ഷോക്ക് പോലുണ്ട്, കണ്ടിട്ട് പുതിയ ഷോക്ക് തന്നെയാണെന്ന് തോന്നുന്നു. മൗണ്ടിങ്ങും അതേപോലെയൊക്കെ മാറിയതായിരിക്കണം. പക്ഷേ ഈ ഷോക്ക് വർക്കാവുന്നില്ല. നമ്മൾ ബാക്കിലോട്ട്, അതായത് ഇങ്ങോട്ട് വലിക്കുമ്പോൾ നല്ല ഹാർഡിലാണ്, നല്ലപോലെ ലോഡ് കൊടുത്താൽ മാത്രമേ മുകളിലോട്ട് തള്ളിയും വരുന്നുള്ളൂ. അതുപോലെ തന്നെ തള്ളുന്ന സമയത്ത് വലിയ ലോഡ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ റിട്ടേൺ ഇത് കറക്റ്റായിട്ട് പൊങ്ങി വരുന്നില്ല, മീൻസ് അതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ ഈ ഷോക്ക് പോയത് കൊണ്ടാണ്. ഈ ഷോക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ലോഡ് ഇതിൻ്റെ മുകളിലായിട്ട് വരും, ഈ ഭാഗത്തായിട്ട് ലോഡ് വരും. അങ്ങനെ ലോഡ് വന്നിട്ട് ഈ ബുഷ് നല്ലതുപോലെ തള്ളിയിട്ട് ഇതിനുള്ളിലായിട്ട് ഇറങ്ങിപ്പോയി, ഇത് താഴോട്ട് ഇറങ്ങിപ്പോയതാണ്. അങ്ങനെയാണ് ഈ മൗണ്ടിങ്, ഈ സ്ട്രട്ടിൻ്റെ കിറ്റ് പോകാനുള്ള ഒരു മെയിനായിട്ടുള്ള കാരണം. ഇതിനുള്ളിലാണ് ഇത് അറ്റാച്ച് ആയിട്ട് നിൽക്കേണ്ടത്. ഇതിപ്പോൾ ബൾജായി പോയി. അപ്പോൾ കുറേ കിലോമീറ്ററായിട്ട് ഈ കംപ്ലയിൻറ്റ് അപ്പോൾ കുറച്ച് നാളായിട്ട് ഉണ്ട്. അതാണ് ഇത് ഇത്രയും ബൾജാവാനുള്ള ഒരു കാരണം. ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ മൗണ്ടിൽ കറക്റ്റ് ഒരു സീറ്റ് പോലെ വന്നിട്ട് ഇത്രയും ഭാഗം തള്ളിയിട്ട് ഇതിനുള്ളിലായിട്ടാണ് ഈ പീസ് വന്ന് അറ്റാച്ച് ആയിട്ട് നിൽക്കേണ്ടത്. ഇതിപ്പോൾ ഇതിനകത്ത് കയറുന്നത് പോലും ഇല്ല, കറക്റ്റ് ഇതിനുള്ളിൽ സീറ്റ് അവിടെയാണ്. അപ്പോൾ ഇത് പോകാനുള്ള ഒരു മെയിൻ കാരണം, അതുപോലെ തന്നെ ഇത് പോകാനുള്ള മെയിൻ കാരണം ഈ ഷോക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇത് പോയത്. അപ്പോൾ ഷോക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഷോക്കും അതുപോലെ തന്നെ ഇതിൻ്റെ സ്ട്രട്ട് കിറ്റും മാറണം. ഷോക്ക് കംപ്ലൈൻ്റ് ആയിട്ട്, അതുപോലെ തന്നെ ഷോക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ഈ സ്പ്രിങ് വെളിയിൽ തട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഈ കംപ്ലൈൻറ്റ് കാണണം, കട്ടറിലൊക്കെ പോകുമ്പോൾ കിടക്കണമെന്നുള്ള സൗണ്ടും കാര്യങ്ങളും ഒക്കെ കാണണം വണ്ടിയിൽ, ആ ഒരു സിംറ്റംസ് ഒക്കെ കാണിക്കണം. പക്ഷേ അത് നോക്കാതെ വണ്ടി ഓടിച്ചുകൊണ്ടായിരിക്കാം ഇത്രയും കംപ്ലൈൻറ്റ് വന്നേക്കുന്നത്. കാരണം സ്പ്രിങ് വെളിയിൽ തട്ടിപ്പോയി, രണ്ടാമത് ഈ ബുഷെല്ലാം കട്ടായി ഉള്ളിൽ കയറിപ്പോയി. ഓൾറെഡി കസ്റ്റമർ പറഞ്ഞത് ഷോക്ക് മാറിയിട്ടുണ്ട്, ഷോക്കിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ മാറിയതാണെന്നാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഷോക്ക് മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഷോക്ക് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് റിട്ടേൺ വരുന്നില്ല, ഫുള്ളായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. റിട്ടേൺ ഒരു ശകലം പോലും റിട്ടേൺ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് റിട്ടേൺ വരാത്തത് കൊണ്ടാണ് ഈ മൗണ്ടിങ് പോയത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മൗണ്ടിങ്, അതുപോലെ തന്നെ ബെയറിങ്ങിന് പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം കാണും. മിക്കവാറും ഈ ഷോക്കിന് ഹാർഡ് കൂടുതലായതുകൊണ്ടോ അല്ലെങ്കിൽ ഷോക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ടോ, ഇത് നമ്മൾ കട്ടറിൽ ചാടുന്ന സമയത്ത് ഇത് താഴോട്ട് പോയി റിട്ടേൺ നല്ലതുപോലെ വരണമെന്നില്ല. ഈ സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ലോഡ് വരുന്നത് ഇതിൻ്റെ ടോപ്പിലായിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രട്ടിൻ്റെ കിറ്റ്, അതായത് ഈ മൗണ്ടിങ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ ടയർ തേയ്മാനം കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഷോക്ക് മാറണം. ഇത് റിട്ടേൺ ഒരു ശകലം പോലും വരുന്നില്ല. ഓക്കെ, അതേപോലെ തന്നെ ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡാണ്. റൈറ്റ് സൈഡിലെ ഷോക്ക് നമുക്ക് അഴിച്ചിട്ട് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ ആ ഷോക്കും മാറ്റി വിടേണ്ടതായിട്ടുണ്ട്. കിറ്റിന് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ കിറ്റും മാറ്റി വിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഷോക്ക് നമുക്ക് മാറ്റി വിടണം. അപ്പോൾ എന്തായാലും പുതിയ ഷോക്ക്, അതിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാം. നമ്മളിപ്പോൾ പുതിയത് മാറിയിട്ടുണ്ട്, ഫുൾ അസംബ്ലി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മാറിയ പാർട്സുകൾ. ഈ ബുഷ് നമ്മൾ കണ്ടതാണ്. ഈ ബുഷ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് അറ്റാച്ചായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഈ ബുഷ് ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഈ ബുഷ് വന്നിട്ട് ഇതിനുള്ളിലായിട്ട് കയറി കിടക്കുമായിരുന്നു. ഇതിനുള്ളിലെ ബെയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ പുതിയത് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഷോക്ക് മാറുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഗബ്രിയലിൻ്റെയാണ് ഷോക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. കിറ്റെല്ലാം ഗബ്രിയലിൻ്റെ തന്നെ ആണ്. ഇതാണ് ഇതിൻ്റെ പഴയ ഷോക്ക് വരുന്നത്. ഓക്കെ, ഇനി നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യണം. ഷോക്ക് മാറുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ റൈറ്റ് സൈഡിലെ ഷോക്കാണ്. റൈറ്റ് സൈഡിലെ ഷോക്ക് നമ്മൾ നോക്കിയാൽ അതേ കണ്ടീഷൻ ആയിട്ടില്ല, പക്ഷേ ഇവിടെ നല്ലപോലെ ഞെരുങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. ഈ ഭാഗം നോക്കുമ്പോൾ വീർത്തിരിക്കുന്നുണ്ട്, ഈ ഭാഗം കട്ടായിട്ടുണ്ട്. അതായത് ഞെരുങ്ങി താഴോട്ട് വന്നിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ഷോക്കും നമുക്ക് മാറണം. അതുപോലെ തന്നെ ഇതിൻ്റെ കിറ്റ് ഉൾപ്പെടെ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മളൊരു ഷോക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ 2 ഷോക്കും മാറിയിട്ട് വണ്ടിയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് താത്തിറക്കിയിട്ട് നോക്കാം. ഷോക്ക് ഫിറ്റ് ചെയ്തിട്ട് വണ്ടി താത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, നേരത്തെ കിടന്ന പ്ലേ ഇത്രയ്ക്ക് പ്ലേയിലാണ് കിടന്നത്. മീൻസ് ഇതിനുള്ളിൽ വരുന്ന മൗണ്ടിങ് പൊട്ടിയതല്ല. ശരിക്കും പറഞ്ഞാൽ അതിനകത്തോട്ട് ബൾജായിട്ട് അതിനകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ ഈ സൈഡിലും നേരത്തെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതിപ്പോൾ എല്ലാം ഫില്ലായിട്ടുണ്ട്. കാരണം 2 സൈഡിലും ഷോക്ക് മാറിയിട്ടുണ്ട്. 2 സൈഡിലും ഷോക്കിൻ്റെ കിറ്റ്, മൗണ്ടിങ് ഇതെല്ലാം നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലെ ഗ്യാപ്പ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ ഓടിച്ചു കഴിഞ്ഞാൽ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും കേൾക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ മാറിയിരിക്കുന്നത്. 2 ഷോക്ക്, അതുപോലെ തന്നെ അതിൻ്റെ പ്ലാസ്റ്റിക് ബെയറിങ് 2 എണ്ണം, അതുപോലെ തന്നെ അതിൻ്റെ കിറ്റ് ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. ഷോക്ക്. അപ്പോൾ എപ്പോഴും ഷോക്ക് മാറുന്ന സമയത്ത് ഇതിൻ്റെ കിറ്റ് ഉൾപ്പെടെ മാറുക. ഈ ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഗ്യാപ്പ് കിട്ടിയത് ഇത് അതിൻ്റെ റൈറ്റ് സൈഡിൽ കിടന്ന ഷോക്കിൻ്റെ മൗണ്ടാണ് ഈ കാണുന്നത്. അതും ഏകദേശം കുറച്ച് കിലോമീറ്റർ ഓടി കഴിയുമ്പോഴത്തേക്ക് ഇതേ ഒരു അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ വണ്ടിയുടെ കസ്റ്റമർ കംപ്ലൈൻറ്റ് വണ്ടി ലെഫ്റ്റ് റൈറ്റ് ഓടിക്കുമ്പോൾ ക്രിക്കറക്കാന്നുള്ളൊരു സൗണ്ട് നമ്മൾ ആ വീഡിയോയിൽ നേരത്തെ കണ്ടതാണ്. ആ സൗണ്ടാണ് പ്രശ്നം. ആ സൗണ്ടിൻ്റെ പ്രശ്നം വരാനുള്ള കാരണം 2 ഷോക്കും ഡാമേജായിട്ട് മൗണ്ടിങ് ഡാമേജായിട്ട് ഈ സൈഡ് പൊട്ടി മുകളിൽ വന്നതാണ്. അപ്പോൾ അത് നേരത്തെ ഓൾറെഡി നമ്മൾ കണ്ടതാണ്. അപ്പോൾ സുസുക്കി ആൾട്ടോ ആണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ലെഫ്റ്റ് റൈറ്റ് ഓടിക്കുമ്പോൾ ഉള്ള സൗണ്ടും കാര്യങ്ങളുമാണ്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.